ഹലോ കൂട്ടുകാരെ, പുതിയൊരു വിഭവത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിവിടെ സ്വാദിഷ്ടമായ ഒരു പോഹ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 250 ഗ്രാം വെള്ള അവലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ടിയുള്ള വെള്ള അവൽ. ഇതിലോട്ട് ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് ഇളക്കി നമുക്കൊരു കിഴുത്ത പാത്രത്തിലേക്ക് ഇതിൻ്റെ വെള്ളം പോകാനായിട്ട് മാറ്റാം. ഇത് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇതൊരു കിഴുത്ത പാത്രത്തിലോട്ട് അന്നേരം തന്നെ നമുക്ക് മാറ്റി അതിൻ്റെ വെള്ളം പോകാനായിട്ട് വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടായതിന് ശേഷം ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാനൊരു 1/2 ബൗൾ പീനട്ട്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് പരുവമായിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇതിനെ മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയ ശേഷം ഞാൻ ഇതിനകത്തോട്ട് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയും വേണ്ടത് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ചെറിയ തീയിലിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച അവല്, അതായത് വെള്ളം നല്ലതായിട്ട് തോർന്ന അവല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ പുഴുങ്ങി എടുത്തു വെച്ച 2 ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ബൗളോളം മല്ലിയില ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന പീനട്ട്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിനെ ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇതിനെ ഒരു സേവിംഗ് ഡിഷിലേക്ക് മാറ്റി ഞാനിതിലേക്ക് മാതള നാരങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതായത് അനാർ. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണിത്. നിങ്ങൾക്ക് ഈ ഒരു പോഹ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം.